ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഒരു ട്രിവാൻഡ്രം സ്റ്റൈൽ ചിക്കൻ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ വീഡിയോ കാണുന്നവർ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിടുക. ചിക്കൻ തോരൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ചെറിയ ഉള്ളി ഒരു 40 എണ്ണത്തോളം എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ചിക്കനിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഇത്രയും ചേർത്ത് വേവിച്ച് സ്റ്റോക്കോടുകൂടി എടുത്തിട്ടുണ്ട്. 1 കപ്പ് തേങ്ങ, അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ജീരകം, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. തോരന് ആവശ്യമുള്ള രീതിയിൽ അരച്ചെടുത്താൽ മതി. ചിക്കൻ വേവിക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ കാണിച്ചില്ലേ, അതൊന്നും ഇങ്ങനെയാണെന്ന് കാണിച്ചത്. നമുക്ക് സ്റ്റോക്കോടുകൂടിയാണ് ആവശ്യം. അതാ കണ്ടോ, ഈ സ്റ്റോക്ക് നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടേക്കാണ്. ഇത്രയും നമുക്ക് ആവശ്യമുണ്ട്. ചട്ടിയിലാണ് നമ്മൾ ഈ തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. കടുക് വറുക്കുക. കടുക് വറുക്കാൻ ആവശ്യമുള്ള കടുക്, ഉഴുന്നുപരിപ്പ്, മുളക് ഇത്രയും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊട്ടുമ്പോഴേക്കും നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എടുത്തു വെച്ചേക്കുന്ന 1.5 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയം 1.5 ടീസ്പൂൺ ഗരം മസാല നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ നമ്മൾ എടുത്തു വെച്ചേക്കുന്നില്ലേ, വേവിച്ച് വെച്ചേക്കുന്ന ആ സ്റ്റോക്കോട് കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നോക്കാം. ഇപ്പോൾ കണ്ടോ, ഏതാണ്ട് എല്ലാം യോജിച്ച് ചേർന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കൂട്ടുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നില്ലേ, ആ കൂട്ടുകൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ എടുക്കണം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ചേർത്ത് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മുടെ
അടിപൊളി ചിക്കൻ തോരൻ റെഡിയാവും. നമ്മൾ വീണ്ടും അടച്ചു വെച്ചേ. ഒരു 5 മിനിറ്റ്, ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഇളക്കിയപ്പോൾ വീണ്ടും നല്ലതായിട്ട് ഇങ്ങനെ ചേർന്ന് വരുന്നുണ്ട്. കണ്ടോ? വീണ്ടും നമ്മൾ അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ, ഇതിനിടയ്ക്ക് ഞാൻ ഇളക്കുന്നുണ്ട്, അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി നമ്മുടെ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഇതുമില്ല, നമ്മളിങ്ങനെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ തോരൻ. കണ്ടോ? നമ്മുടെ അടിപൊളി ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്, എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് കറി കാണുമ്പോൾ തന്നെ അറിയാമല്ലേ അതിൻ്റെയൊക്കെ ടേസ്റ്റ് എങ്ങനെയുണ്ടാവും എന്ന്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.